ഇനി നമ്മുടെ മൂന്നാമത്തെ കറൻസി പെയർ ആയിട്ടുള്ള GBPSലോട്ട് നോക്കുന്ന സമയത്ത് ഇന്നലെ മുതൽ തന്നെ GBPS എന്തിലാണ് സെൽ റേഞ്ചിലാണ് കിടക്കുന്നത്. നമ്മൾ പറഞ്ഞൊരു ഏരിയ ഇതായിരുന്നു. ഇവിടെ നിന്ന് കൺഫർമേഷൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെയും നമുക്ക് എന്തെങ്കിലും പ്രോപ്പറായിട്ട് കൺഫർമേഷൻസ് കിട്ടിയിട്ടില്ല. മാർക്കറ്റ് എന്ത് ചെയ്തു? അതിനെ ബ്രേക്ക് ചെയ്ത് പോയി. ഞാൻ പറഞ്ഞായിരുന്നു ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ലിക്വിഡിറ്റീസ് എടുത്തതിന് ശേഷമാവും മാർക്കറ്റ് റിവേഴ്സ് ആവാനുള്ള സാധ്യത. അതേപോലെ തന്നെ ഈ ലിക്വിഡിറ്റീസ് മാർക്കറ്റ് ടേക്ക് ഔട്ട് ചെയ്തു. ഇവിടുന്ന് എന്ത് കിട്ടി? നമുക്ക് റിവേഴ്സിൽ കിട്ടി. പക്ഷെ നമുക്ക് ഇവിടെ ഒരു എൻഡ് ഉണ്ടായിരുന്നു. ഇതിന് കീ ലെവൽസ്. പക്ഷെ ഇവിടെ നമ്മൾ എൻഡ് കയറി ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഡയറക്റ്റ് ഞാൻ പറയുന്നത് കയറരുത്, കൺഫർമേഷൻ നോക്കിയിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, കയറാൻ പാടുള്ളൂ. ഇനി നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയാസ് സെല്ലാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ഈ ഏരിയ അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. അതിൽ നിങ്ങൾ നോക്കിയിട്ട് ഡയറക്റ്റ് എൻട്രി കയറാതെ കൺഫർമേഷൻ ഡേയിലോട്ട് എൻ്റർ ചെയ്യുക. ഇത് അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഒരു കൺഫർമേഷൻ ഡേയിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇതാണ് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഏരിയാസ് നിങ്ങൾക്ക് ഇന്ന് ഏതിൽ നോക്കാൻ പറ്റിയത്, GBPSൽ നോക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് വളരെ സേഫ് ആയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ട്രേഡ് ചെയ്യുക. സോ സേഫ് ട്രേഡ്.